ചുമ ഒരു വില്ലനല്ല. പലരുടെയും ഒരു മിഥ്യാധാരണ ഈ ചുമ ഒരു കുഴപ്പക്കാരനാണ് അല്ലെങ്കിൽ ഒരു വില്ലനാണ് എന്നാണ്. എന്നാൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ചുമ കൊണ്ട് ശരീരത്തിന് പല ഗുണങ്ങളുമുണ്ട്. ഉദാഹരണത്തിന്, ഒരു കൊച്ചുകുട്ടി അവൻ ഒരു മിഠായി കഴിക്കുന്നു, ആ മിഠായി തൊണ്ടയിൽ കുടുങ്ങുന്നു. അത് പുറത്തേക്ക് എടുക്കാനുള്ള ഒരു സാധാരണ സംവിധാനം, ശരീരത്തിൻ്റെ ഒരു സാധാരണ പ്രതിരോധ സംവിധാനമാണ് ചുമ. ആ ഒരു ചുമയിലൂടെ തൊണ്ടയിൽ കുടുങ്ങിയിട്ടുള്ള മിഠായി അല്ലെങ്കിൽ അങ്ങനെ ഒരു പുറത്തു നിന്നുള്ളൊരു വസ്തു പുറത്തേക്ക് എടുക്കുന്ന ഒരു സംവിധാനം ചുമയിലൂടെ നമുക്ക് സാധ്യമാവും. രണ്ടാമത്, നമ്മുടെ ഉള്ളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന കഫം അത് ഉള്ളിൽ അടിഞ്ഞുകൂടാതെ ഇൻഫെക്ഷൻ ആകാതെ പുറത്തേക്ക് കൊണ്ടുവരാൻ ഉള്ള ഒരു പ്രധാന സംവിധാനമാണ്. പുറത്തു നിന്നുള്ള പൊടിപടലങ്ങൾ അല്ലെങ്കിൽ വായുവിലുള്ള പല മലിന വസ്തുക്കളും നമ്മുടെ മൂക്കിലോ വായിലോ കടക്കുമ്പോൾ അത് പുറത്തേക്ക് പുറന്തള്ളുന്ന ഒരു സംവിധാനം കൂടിയാണ് ചുമ. അപ്പോൾ ഇതുപോലുള്ള പല നല്ല കാര്യങ്ങളും അല്ലെങ്കിൽ നല്ല വശങ്ങളും ചുമയ്ക്കുണ്ട്. അപ്പോൾ അതിനെ എല്ലായ്പ്പോഴും ഒരു വില്ലനായി കാണേണ്ടതില്ല.